Hello. Hello viewers. How was the experience? Super. അപ്പോൾ ബ്രോസ് നമ്മൾ ഏകദേശം 2 മണിക്കൂർ യാത്ര. അപ്പോൾ ഗൈസ് നമ്മൾ കൂട്ടുകാരനെ കഴിക്കും. പോട്ടെ എവിടെ പോവാ? മിഠായി മേടിക്കാണോ? കാർ ഓടിക്കാൻ പോകണോ? ആര് പോണു? ഏത് ചെറിയ കാറാ? ചെറിയ കാർ മേടിക്കുക? വലിയ കാറാ? ചങ്കൻ ഓടിക്കാനാ? ചങ്കൻ ഓടിക്കുക? റിമോട്ട് ഉണ്ടോ? കാർ ഓടിക്കോളുക? അങ്ങ് മേടിച്ചാ അല്ലേ? ടാറ്റ. എവിടെ കൊണ്ടുപോവാ? ഒരു ജീവിതം കഴിഞ്ഞ് അടുത്ത ഇതിലിവിടെ സാധനങ്ങളാണോ? മിക്കവാറും ചേട്ടൻ മിക്കവാറും യൂട്യൂബ് ചെയ്ത് താരൊക്കെ ആവുന്നുണ്ട്. ഹലോ ഹലോ. സോ ഹലോ വ്യൂവേഴ്സ്, നമ്മളങ്ങനെ ഒരു ചെറിയ ബ്ലോഗ് ചെയ്യാൻ പോകുന്നത്. കുറേ ദിവസത്തെ കണ്ടന്റ് കിട്ടാത്ത കാരണം നമ്മളിപ്പോൾ ബ്ലോഗ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ കാർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാറിൽ പോയിട്ട് വേറെ കാര്യം വരാം അല്ലേ? ലെറ്റ്സ് ഗോ. മോട്ടോർ സൈക്കിൾ ടിയാഗോ. ടിയാഗോ അല്ലേ? ടിഗോറാണ്. ടിഗോർ ഉണ്ട്, ടിയാഗോ ഉണ്ട്, ഹാരിയർ എടുക്കാൻ പോകല്ലേ? മാസ്ക് വെക്കി, നോ എൻട്രി അല്ലെങ്കിൽ കാറ് വാങ്ങിക്കാനായി പോകാല്ലേ? ടാറ്റാ മോട്ടോഴ്സ്, ഗോകുലം മോട്ടോഴ്സിലേക്ക് നമ്മൾ ഗോൾഡൻ കളർ ക്യാമറ അവിടെ വേണ്ട ആർക്കറിയാം. യൂട്യൂബർ ആവാനുള്ള പരിപാടി. ഇതാണ് അൾട്രോസ്. തന്നെയല്ലേ സാധനം? ഇത് തന്നെയല്ലേ? മോളി ബ്ലാക്കാണ്. മോളി ബ്ലാക്ക് ആൻഡ് ഓപ്പൻ്റെ ആണോ? കാറ് കണ്ടു. ഇതെത്ര രൂപ? ക്യാമറ കുറച്ച് നനയ്ക്കാതിരുന്ന ബാക്കിയൊന്നും ഞാൻ കുഴപ്പമൊന്നുമില്ല. ഇത് തന്നെ ചീത്തയായി. ബാക്കിയൊന്നും ഞാൻ ചീത്തയാവില്ല. നമുക്കിവിടെ ആ ടൈമിന് നോക്കട്ടെ. സാറെ കൂട്ടട്ടെ പോട്ടെ. ആ പൊട്ടി പോട്ടെ. ചവിട്ട് ചവിട്ട് ചവിട്ട്. പേടി. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് റൈഡ്? നമുക്കിപ്പോൾ വീട്ടിൽ പോയിട്ട് മാറി വണ്ടി വരും. കാർ ഷോറൂമിൽ വന്നല്ല വണ്ടി കാണൂല്ലേ? ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തല്ലേ? ആണല്ലേ? കുഴപ്പമില്ല. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തല്ലേ? പിന്നെ നമ്മളെ മറ്റുള്ള ചെയ്തല്ലേ? കാറിന്റെ അകത്തോട്ട് കയറിക്കുകയാണ്. സിസ്റ്റം ആൻഡ് ഡ്രൈവർ ഈസ് ഓൾസോ ഇൻ ദ. ആദ്യം കവർ കൊണ്ട് വലിച്ചിറങ്ങണം. വെൽക്കം ടു ആൻഡ്രോയിഡ് ഓട്ടോ.
സോ ഇതാണ് ഇവരുടെ താക്കോല്. നമുക്ക് ഇത് നെക്കി നോക്കാം. സോ ഇതാണ് ഇതിൻ്റെ കീ സിസ്റ്റം. കീ വെച്ചാൽ റിമോട്ട് സിസ്റ്റമാണ്. നമുക്കിതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം. ഇതാണ് ഇതിൻ്റെ അകത്തെ സിസ്റ്റം എന്ന് പറയുന്നത്. ഫുള്ളി ഒരു ഇതാണ് കണ്ടോ, സ്ക്രീനും ഡ്രൈവിംഗ് സീറ്റ്. ഇതിൻ്റെ പുറകത്തെ ഡോറിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാൻഡിൽ ഇല്ല കേട്ടോ, തുറക്കാൻ വേണ്ടി ഒരു ഇതില്ല. ഇവിടെ നിന്നാണ് തുറക്കേണ്ടത് കേട്ടോ. ഇതിൻ്റെ ബൂട്ട് സ്പേസ് നോക്കാം. സോ അങ്ങനെയാണ് ഈ കാറിൻ്റെ സംഭവങ്ങളെല്ലാം. ഇതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കാണുമായിരിക്കും. അതുവഴി നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഈ കാറിനെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. സോ താങ്ക് യു ആൻഡ് പ്ലീസ് ഡോണ്ട് ഫർഗെറ്റ് ടു സബ്സ്ക്രൈബ് ടു അവർ ചാനൽ.